অনুষ্ঠানগুলোতে তাদের কিছু চিত্রকর্ম উপস্থাপন করেছিল। ভারতীয় দূতাবাসের সাথে ঘনিষ্ঠ সহযোগিতার জন্য আমি আপনাদের সকলকে ধন্যবাদ জানাই। We have already discussed, this is a friendship match reflecting Indian Embassy solidarity with ALBA. You know, we went through a tough phase, but we have hopefully come out of that tough phase, and you would have remembered that during that phase we were completely in solidarity with ALBA, and we'll continue to be in solidarity with ALBA, and we wish for the best for ALBA in the coming months and years to come. ഇന്ന് ഇന്ത്യൻ എംബസിയിലേക്ക് നിങ്ങളെ എല്ലാം സ്വാഗതം ചെയ്യുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. 2026 ഫെബ്രുവരി 28 ശേഷം ഇതാ ആദ്യമായിട്ട് ഞങ്ങൾ ഫോക്കസ് സ്റ്റേറ്റ് യൂണിയൻ ടെറിട്ടറി സംരംഭത്തിന്റെ മറ്റൊരു പതിപ്പ് ആരംഭിക്കുന്നത്. நண்பர்களே, உங்களுக்கு தெரிந்தபடி புதுச்சேரி தமிழ்நாட்டுடன் நெருங்கிய தொடர்புடையது மற்றும் இங்கு பிரெஞ்சு மொழி பேசுபவர்கள் பலர் உள்ளனர். அடுத்த மாதம் முழுவதும் பஹ்ரைனில் உள்ள இந்திய தூதரகம் கேரளம் மற்றும் புதுச்சேரி ஆகிய இரண்டையும் விளம்பரம் படுத்துவோம். Savoir-faire artisanal, notamment ses créations en papier massé, en ce qui oppose ça la cuisine créole, subtile fusion des traditions gastronomiques françaises et des saveurs du Sud-Land, comme le poulet masala. വാഷിംഗ്ടൺ DC പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞാൻ ഇംഗ്ലീഷിലാണ് പ്രസംഗം ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നെങ്കിലും നമ്മുടെ അംബാസഡർ മലയാളത്തിൽ സംസാരിച്ചപ്പോൾ ഞാൻ ഇംഗ്ലീഷിൽ തുടർന്നത് അത്ര ഭംഗിയല്ല എന്ന് തോന്നി. ഒരു കാര്യത്തിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്, അംബാസഡർ മലയാളം പറയാൻ പഠിച്ചു കഴിഞ്ഞു. ഇവിടെ വരുമ്പോൾ അദ്ദേഹത്തിന് ഒരു വാക്കുപോലും പറയാൻ അദ്ദേഹത്തിന് പറ്റുമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും കേരള സമ്മേളനത്തിൽ നിരന്തരം വരേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട് അദ്ദേഹം മലയാളം പഠിക്കാൻ നിർബന്ധിതനാവുകയും ഏതായാലും പോകുമ്പോൾ എന്തായാലും ഒരു ഭാഷ കൂടി വശത്താക്കിയിട്ടാണ് പോകുന്നത് എന്നതിൽ വലിയ സന്തോഷം. తెలుగు కళా సమితి నిర్వహించే ఉగాది వేడుకలకు హాజరవ్వడం నాకు సంతోషంగా ఉంది. ఫిబ్రవరి 28న యుద్ధం ప్రారంభమైనప్పటి నుండి నేను టీకేఎస్ కార్యక్రమానికి హాజరవ్వడం ఇదే మొదటిసారి. ప్రవాస భారతీయుల కోసం శ్రీ జగదీష్ గారు మరియు తెలుగు కళా సమితిలోని ఇతర సభ్యులు చేసిన మంచి పనిని నేను అభినందించాలనుకుంటున్నాను. మీ అందరికీ తెలుసు, ఇండియన్ అంబాసిడర్ గారు ఎప్పుడు వచ్చిన ఈవెంట్స్ అన్ని కూడా తెలుగులోనే మాట్లాడి మనందరినీ ఎంకరేజ్ చేశారు. మీ కర్తవ్యంలో ఆయన ఒకసారి ధన్యవాదాలు తెలుపుతున్నామండి. థ్యాంక్ యూ సార్.